നമസ്കാരം, സിനിമാ ചായൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ബാരി കോഗനെ പുതിയ ജോക്കറായി പ്രതിഷ്ഠിച്ചുകൊണ്ട് DC പുറത്തിറക്കിയ വീഡിയോ വളരെയധികം ശ്രദ്ധ നേടുമ്പോൾ ഈ ഒരു ക്ലിപ്പിന് നമ്മൾ വിചാരിച്ചതിനും അപ്പുറം പ്രാധാന്യമുണ്ടോ എന്നുള്ളതും DC ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും കുറച്ച് ഹിഡൻ ഡീറ്റെയിൽസുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആർക്കം അസൈലമായിട്ട് ഈ സ്ഥലം നമ്മൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടെങ്കിലും 2019 ഇറങ്ങിയ വെക്കീൻ ഫിനിക്സിന്റെ ജോക്കറോട് കൂടി ആർക്കം സ്റ്റേറ്റ് ഹോസ്പിറ്റലിലായിട്ട് പേര് മാറ്റിയ സ്ഥലത്താണ് ഇപ്പോൾ ഈ സംഭവം നടക്കുന്നത്. ബാറ്റ്മാൻ സിനിമ നടക്കുന്നതിനിടയിലുള്ള ഒരു സംഭവമായിട്ടാണ് ഈ ഒരു രംഗം കാണിച്ചിട്ടുള്ളത്. ഒരു സീരിയൽ കില്ലറായ റിഡ്ലറിന്റെ മനസ്സിൽ എന്താണുള്ളതെന്ന് അറിയാൻ വേണ്ടി ജോക്കറിന്റെ അഭിപ്രായം തേടുന്ന ബാറ്റ്മാനെ കണ്ടപാടെ ഇത് നമ്മുടെ ആനിവേഴ്സറി ആണെന്ന് പറയുന്ന ജോക്കർ. ഇതിന് കാരണം ബാറ്റ്മാൻ ഗോതം സിറ്റിയിൽ വിലസാൻ തുടങ്ങിയ ആദ്യത്തെ വർഷം ജോക്കറും കൂട്ടാളികളുമായി ഉരസുകയും അതിനുശേഷം ജോക്കറിനെ ഈ അസൈലത്തിലാക്കുകയും ചെയ്യുന്നു. സിനിമയുടെ തുടക്കത്തിലുള്ള ഫൈറ്റ് സീനിൽ മുഖത്ത് ചായം തേച്ചുകൊണ്ട് വരുന്ന ഗുണ്ടകൾ ആദ്യത്തെ വർഷത്തിന്റെ ബാക്കി പത്രമാണ്. സിനിമ നടക്കുന്നത് രണ്ടാമത്തെ വർഷമാണ്. നടക്കുന്ന സംഭവങ്ങളെല്ലാം ബാറ്റ്മാൻ രേഖപ്പെടുത്തുന്ന നോട്ട്സ് ആൻഡ് ഒബ്സർവേഷൻ ഗോതം പ്രോജക്റ്റ് എന്ന ഫയലിൽ രണ്ടാമത്തെ വർഷം ഒക്ടോബർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. കോമിക്സിനോട് നീതി പുലർത്തുന്ന രീതിയിലാണ് ജോക്കറിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. സീനിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഔട്ട് ഓഫ് ഫോക്കസിൽ കാണിക്കുമെങ്കിലും ഏറ്റവും അവസാനം ജോക്കറിനെ ഫോക്കസിലോട്ട് കൊണ്ടുവരുന്നു. ഇതുവരെ കണ്ടിട്ടുള്ള ജോക്കറിനെ പോലെയല്ല. കോമിക്സിൽ പറയുന്നത് പോലെ ആസിഡിലോ കെമിക്കലിലോ വീണതിന് ശേഷമാണ് ഇയാൾ ജോക്കറായി മാറിയത്. വികൃതമായിരിക്കുന്ന മുഖവും മുടി നഷ്ടപ്പെട്ട തലയും എല്ലാം ഇതിന് തെളിവാണ്. ഈ രംഗത്തിലെ വളരെ ഐക്കോണിക് ആയിട്ടുള്ള ജോക്കറിന്റെ ചിരി ഒരു കൺജനിറ്റൽ അല്ലെങ്കിൽ ജന്മനാ ഉണ്ടായ ഒരു മാനസികാവസ്ഥയായിട്ടാണ് ഡയറക്ടർ മാറ്റ് റീവ്സ് അഭിപ്രായപ്പെടുന്നത്. ഈ സീനിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് മിസ്സാകുന്ന പേപ്പർ ക്ലിപ്പിന്റെ രംഗം. റിഡ്ലറിന്റെ കേസ് ഫയൽ ബാറ്റ്മാൻ ജോക്കറിന് നൽകുന്നു. പക്ഷെ തിരിച്ചു കിട്ടുന്ന ഫയലിൽ ഒരു ക്ലിപ്പ് മിസ്സാകുന്നുണ്ട്. പൊതുവായി വിലങ്ങഴിക്കുവാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഈ ഒരു പേപ്പർ ക്ലിപ്പ്. കോമിക്സ് അനുസരിച്ച് ഒരു ആവറേജ് മനുഷ്യന്റെ ഇരട്ടി IQ, അതായത് 190 അടുപ്പിച്ച് IQ ഉള്ള ബാറ്റ്മാൻ ഒരു മണ്ടത്തരം ചെയ്തതല്ല, പകരം എന്തോ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ ഒരു കാര്യം അനുവദിച്ചതെന്നുള്ളൊരു വാദം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും HBO അനൗൺസ് ചെയ്ത അസൈലം എന്ന പുതിയ വെബ് സീരീസിലൂടെ അവതരിപ്പിക്കാൻ പോകുന്ന പല വില്ലന്മാർക്കും ഒരു തുടക്കമിടുകയാണ് പുതിയ ജോക്കർ. ഈ സീനിനെ കുറിച്ചുള്ള നിങ്ങളുടെ കണ്ടെത്തലുകളും നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു സിനിമാ വിശേഷമായി എത്തുന്നതുവരെ ബൈ.